ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ ഉറക്കെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് പുറത്തേക്ക് വന്നപ്പോഴേക്കും കാണുന്നത് ഫുൾ മഞ്ഞാണ്. എന്ന് വെച്ചാൽ വീടിൻ്റെ ഫ്രണ്ടിൽ വഴിയൊന്നും ഇല്ല, വരാനുള്ള വഴി കാണാനില്ല. ഫുൾ മഞ്ഞ്, ഭയങ്കര കാറ്റ്. ഞാൻ കാണിച്ചു തരാം. എനിക്കാണെന്നുണ്ടെങ്കിൽ 7-8 ദിവസത്തെ ഒരു ഓഫ് ഡേ കിട്ടിയതാണ്. ചെറിയൊരു തൊണ്ടവേദന എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഈ മഞ്ഞും സ്റ്റോമും ഇത്രയും വലിയ കാറ്റും പ്ലസ് എൻ്റെ തൊണ്ടവേദനയും നല്ലൊരു കോമ്പിനേഷനാണ്. ഞാൻ നന്നായിട്ട് ഉറങ്ങി കേട്ടോ. പക്ഷേ ഇന്നലെ ഞാൻ നേരത്തെ അല്ല എന്നാലും കിടന്ന് ഉറങ്ങി. ഇപ്പോൾ 10-11 കാലമായി ഞാൻ എഴുന്നേറ്റപ്പോൾ. ഒത്തിരി നേരം ഉറങ്ങി, അതുകൊണ്ട് മുഖമൊക്കെ വീർത്ത് ചേർത്തിരിക്കുന്നുണ്ട്, സൗണ്ടും മാറിയിരിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. ബട്ട് ഇന്നത്തെ ഈ സ്നോ സ്റ്റോം വന്ന് സർവൈവ് ചെയ്യണം. പുറത്ത് പോകണം, എനിക്ക് ഗ്രോസറി വാങ്ങണം, കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ഓഫ് ഡേ ആയതുകൊണ്ട്. പക്ഷേ രാവിലെ എൻ്റെ ഫോണിൽ ബ്ലിസാർഡ് മോർണിംഗ് ഒക്കെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 25 to 35 സെൻറ്റിമീറ്റർ സ്നോ ഒക്കെയാണ് കാണിക്കുന്നത്. മാർച്ചൊക്കെ ആയി, വിൻ്റർ ഓൾമോസ്റ്റ് തീരാറായി എന്ന് സമാധാനം ചിരിക്കുമ്പോഴാണ് ഇത്. നമുക്ക് വാക്ക് വേ ഒന്നും കാണാൻ പോലും പറ്റില്ലായിരുന്നു കേട്ടോ, ഫുൾ മഞ്ഞായിരുന്നു. പുറത്ത് ഇത്രയും മഞ്ഞൊക്കെ പെയ്യുമ്പം വീടിനകത്ത് മൂടി പുതച്ച് ഒരു ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിരിക്കാൻ നല്ല രസമായിരിക്കുമല്ലേ. പക്ഷേ എനിക്ക് ഇന്നങ്ങനെ മടി പിടിച്ചിരിക്കാനായിട്ട് പറ്റില്ല. ബിക്കോസ് എനിക്ക് ഒത്തിരി നാളത്തെ കിട്ടി ഓഫ് ആയതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങിയേ പറ്റൂ. ഇത് ഞാൻ വെറുതെ ടൈം ലാപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, എന്തോരം കിട്ടും, എന്തോരം ടൈം എടുക്കാൻ പറ്റുമെന്നൊക്കെ നോക്കാനായിട്ട്. ബാക്ക് യാർഡിൽ ട്രാംപ്ലിൻ്റെ അകത്തും പുറത്തും ഫുള്ള് സ്നോ നിറഞ്ഞു കെട്ടി കിടക്കുവാണ്. ഞാൻ എനിക്കുള്ളിൽ ഏറ്റവും വലിയ ജാക്കറ്റും കുറേ നാളത്തെ, ഞാൻ ആക്ച്വലി ഈ വിൻ്റർ ബൂട്ട്സ് ഇട്ടിട്ടേ ഇല്ല. പക്ഷേ ഇത്രയും വലിയ സ്നോയിൽ ഇടാതെ വേറെ ഒരു വഴിയില്ലായിരുന്നു. അതുകൊണ്ട് വിൻ്റർ ബൂട്ട്സും ഫുൾ ഗ്ലൗസും എല്ലാ സാധനങ്ങളും ഒക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാറിൻ്റെ ടയറൊക്കെ ഫുൾ മൂടി കിടക്കുമായിരുന്നു. പിന്നെ ഷവൽ ചെയ്ത് സൈഡിൽ നടക്കാൻ കുറച്ച് വഴിയുണ്ടാക്കി വെച്ചു. ഇനി ഈ വണ്ടി എടുത്തുകൊണ്ടൊന്ന് പുറത്തേക്ക് കിടക്കണമെന്നാണ് അടുത്ത ടാസ്ക്. ചുറ്റുമുള്ള എല്ലാവരും സ്നോ ഷവൽ ചെയ്ത് എങ്ങനെയെങ്കിലും ഡ്രൈവേക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് തരാനായിട്ട് ശ്രമിക്കുവാണ്. ബിക്കോസ് നാളെ മൺഡേ ആണ്, എല്ലാവർക്കും ജോലിക്കൊക്കെ പോകണം. അങ്ങനെ ഫുൾ ടാസ്ക്കാണ്. പോകുന്ന വഴി ഫുൾ ഇത് തന്നെയായിരുന്നു കേട്ടോ സീൻസ്. എല്ലാവരും സ്നോ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചുറ്റും. റോഡും വണ്ടികളുമാണ് അതിലും കോമഡി. മിക്ക കാറുകളും റോഡിൽ കിടന്ന് തുഴയുമായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ. ഇതിന് അപ്പുറത്തേക്ക് കുറേ ബിൽഡിങ്സ് കൂടെ ഉണ്ട്. ഇതിപ്പം അവിടെ തന്നെ പുതിയതായിട്ട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിംഗ് ആണ്. ഇത്രയും വലിയ സ്നോയിൽ കാറൊന്നും ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒത്തിരി പേര് സൈഡിൽ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതും നടന്നു പോകുന്നതൊക്കെ കണ്ടു. പക്ഷേ ഇന്ന് ബസ്സാണെന്നുണ്ടെങ്കിൽ ലിമിറ്റഡ് അവേഴ്സിൽ മാത്രമായിരുന്നു ഓടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ സ്നോ ഒക്കെ ആവുന്നതിന് മുന്നേ തന്നെ വണ്ടിക്ക് നല്ല വിൻ്റർ ടയർസ് വാങ്ങി ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വണ്ടി ഓടിക്കാനായിട്ട്. ഈ ട്രക്ക് ഒത്തിരി നേരം അവിടെ കിടന്ന് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു ഒന്ന് കയറി പോകാനായിട്ട്. അങ്ങനെ തുഴഞ്ഞ് വീട്ടിലെത്തി ഗൈസ്. നാളെ രാവിലെ എനിക്ക് ജോലിയുണ്ട്. നാളെ ഞാൻ എന്ത് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഇതുപോലെ മഞ്ഞാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ പോകുന്നോ ഇങ്ങനെ വരുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. ബട്ട് നാളെ എനിക്കൊന്നൊരു രാത്രി 11 മണി വരെയാണ് ബ്ലിസാർഡ് പറഞ്ഞേക്കുന്നത്. മേ ബി രാത്രി ഇത് നിൽക്കുമായിരിക്കും, പക്ഷെ ഉള്ള സ്നോ അവിടെ തന്നെ ഉണ്ടാകും. റോഡും ഭയങ്കര മോശമായിരിക്കും, ട്രാഫിക്കും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും. വണ്ടികൾ കിടന്ന് വട്ടം കിടങ്ങുമായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ. എല്ലാവരും സേഫായിട്ടിരിക്കണം.